ഇതിപ്പോൾ BS4 യൂണിക്കോണാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ കൈ കൊടുക്കുമ്പോഴത്തേക്കും ആക്സിലേറ്റർ ആകത്തില്ല. ആക്സിലേഷൻ അതായത് വണ്ടി റൈസ് ആകത്തില്ല. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും കാർബറേറ്റർ കംപ്ലൈൻ്റാണ്. നമ്മളിത് കാർബറേറ്റർ വെച്ചൊന്ന് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഈ കാർബറേറ്ററിൻ്റെ റബ്ബർ പാർട്സ് ഓരോന്നായിട്ട് അഴിച്ചു മാറി. ഇതൊരു ഒരു പരീക്ഷണമാണ്. നമുക്ക് റബ്ബർ പാർട്സ് കംപ്ലീറ്റ് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യണം. എന്നാൽ മാത്രം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കാർബറേറ്റർ കംപ്ലീറ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി എന്തൊക്കെയാണ് ഇതിൽ നിന്ന് അഴിച്ചെടുത്തത് എന്ന് നോക്കാം. TP സ്വിച്ച് ഇളക്കി മാറ്റിയിട്ടുണ്ട്. വാക്യൂം സിസ്റ്റം മാറ്റിയിട്ടുണ്ട്. സ്ലോ സ്പീഡ് ജെറ്റ്, മെയിൻ ജെറ്റ് ഇത്രയും മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചോക്കിൻ്റെ പിസ്റ്റൻ വരുന്ന ഓറിങ് ഇത് ഇളക്കി മാറണം. ഇളക്കി മാറണം. എയർ സ്ക്രൂ ജെറ്റ് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്ലാക്ക് ഓറിങ് ഉണ്ട്. പിന്നെ അതിനുള്ളിൽ അതായത് എയർ സ്ക്രൂവിൻ്റെ ഉള്ളിലുള്ള ഒരു റബ്ബർ ഓറിങ്ങും പിന്നെ ഒരു വാഷറും ഇത് രണ്ടും ഇളക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തുള്ള സ്പ്രിങ് സാധനങ്ങളെല്ലാം ഇളക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഇതിനുള്ള ഹോളിൻ്റെ ബ്ലോക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബ്ലോക്ക് റിമൂവർ വാങ്ങിയിട്ടുണ്ട്. ഈ സാധാരണ ഉപയോഗിക്കുന്നത് സിങ്കിനുള്ളിലൊക്കെ ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. നമ്മളിപ്പം ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാൻ പോവുകയാണ് ബ്ലോക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട്. നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിത് പൊട്ടിച്ചിട്ട് ഇതൊരു തരിയാണ്. നമ്മൾ ആ തരി ടിന്നിലേക്ക് ഇടുകയാണ്. അതിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കുകയാണ്. നല്ല ചൂടാവുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം കാർബറേറ്റർ നമ്മൾ ഇതിനകത്തോട്ട് വയ്ക്കുകയാണ്. കാർബറേറ്റർ നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടാവുന്നുണ്ട്. അത് നമ്മൾ അതിനകത്തോടെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞേ ഉള്ളൂ. നല്ല രീതിക്ക് തിളയ്ക്കുന്നുണ്ട്. നല്ല രീതിക്ക് ഹീറ്റ് ആവുന്നുണ്ട് കാർബറേറ്റർ. ഇതിൽ നിന്ന് എടുക്കാൻ പോവുകയാണ്. അങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കാർബറേറ്റർ ശരിയായിട്ടുണ്ട്. ഇപ്പോൾ ത്രോട്ടിലോട്ട് വണ്ടി കയറുന്നുണ്ട്. കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്.